Krishna Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare Hare Krishna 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 Hare Hare Rama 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 Hare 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 Krishna, Hare Shamalaji, Pranam. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും അപ്പൊ നമ്മള് രണ്ടാമത്തെ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായം അന്തരംഗസ്ഥനായ ഭഗവാൻ, ആ അധ്യായത്തിലെ 15 ശ്ലോകം വരെയാണ് നമ്മള് എടുത്തിട്ടുണ്ടായിരുന്നത്. 16ാമത്തെ ഹരേ കൃഷ്ണ 16ാമത്തെ ശ്ലോകം നമുക്ക് എടുക്കണം. അപ്പൊ നമുക്ക് ആ ഭാഗത്തിലെ ശ്ലോകം ഇന്നലെ നമ്മള് എന്താ കണ്ടതെന്ന് പറഞ്ഞിട്ട് ഇന്ന് പുതിയവര് ജോയിൻ ചെയ്തിട്ടുണ്ട് ഇതില് അല്ലേ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. 12ാമത്തെ അധ്യായത്തിന്റെ ഇതുവരെ ഉള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് രണ്ടാമത്തെ അധ്യായത്തിലെ 1 മുതൽ 15 വരെയുള്ള ശ്ലോകം എടുത്തു. 16ാമത്തെ ശ്ലോകം ജസ്റ്റ് പറഞ്ഞ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോൾ ഈ അധ്യായത്തില് രണ്ടാമത്തെ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായത്തില് അന്തരംഗസ്ഥനായ ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. അന്തരംഗത്തിലിരിക്കുന്ന ആ ചതുർഭുജധാരിയായിട്ടുള്ള ഭഗവാനെ ധ്യാനിക്കുന്നതിനെ കുറിച്ചാണ് രണ്ടാമത്തെ അധ്യായത്തിൽ നമുക്ക് പറയുന്നത്. 15 വരെയുള്ള ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവ് ഭഗവാന്റെ വിരാട് രൂപത്തെ വിശ്വരൂപത്തെ ധ്യാനിച്ചു. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ആ നഷ്ടപ്പെട്ട അവബോധം ബ്രഹ്മാവിന് തിരിച്ചു കിട്ടി. ബ്രഹ്മാവിന് സൃഷ്ടി നടത്താനായിട്ട് സാധിച്ചു എന്ന 1ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ ശ്ലോകത്തില് പറഞ്ഞു എന്താണ്? വേദങ്ങളിലെ ഈ ലൗകികമായിട്ടുള്ള വാഗ്ദാനങ്ങളിൽ, അതായത് സ്വർഗപ്രാപ്തി പോലുള്ള കാര്യങ്ങളിലേക്ക് മയങ്ങി പോകുന്നവർക്ക് എന്ത് കിട്ടില്ല? യഥാർത്ഥത്തിലുള്ള ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കില്ല. അവർക്ക് എന്ത് സംഭവിക്കും? മായികമായ സ്വപ്നങ്ങളില് അവർ കുടുങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നെന്നുള്ളത് നമുക്ക് രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ പറഞ്ഞു തന്നു. 3ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ബുദ്ധിമാനായ ഒരു വ്യക്തി എന്ത് ചെയ്യും? ഭൗതികമായിട്ടുള്ള ഈ അനാവശ്യ കാര്യങ്ങൾക്കൊന്നും സമയം ചെലവഴിക്കാതെ തന്റെ ജീവിതത്തിന്റെ അത്യാവശ്യമായ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് എന്തിനു വേണ്ടി പ്രയത്നിക്കും? ആത്മസാക്ഷാത്കാരത്തിനായി പ്രയത്നിക്കുന്നുള്ളത് 3ാമത് നമുക്ക് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 4ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ലളിത ജീവിതം നയിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് ഉറങ്ങാനായിട്ട് നമുക്ക് ഇവിടെ ഭൂമിയുണ്ട്, തലേണയായിട്ട് സ്വന്തം കൈകളുണ്ട്, ഭക്ഷണത്തിന് കൈപ്പത്തികളുണ്ട്. പിന്നെ എന്തിനാണ് നമുക്ക് ആഡംബരമായിട്ടുള്ള ഈ ശയ്യകളുടെയും പാത്രങ്ങളുടെയും പിന്നാലെ പോകുന്നതെന്നാണ് 4ാമത്തെ ശ്ലോകത്തിൽ ചോദിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ 5ാമത്തിലും പറയുന്നതിനെ കുറിച്ച് തന്നെയാണ്. ഉടുക്കാനായിട്ട്
വഴിയിൽ തുണിക്കഷ്ണങ്ങളുണ്ട്, വിശക്കുമ്പോൾ പഴങ്ങൾ കഴിക്കാനായിട്ട് വൃക്ഷങ്ങളുണ്ട്, ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കാനായിട്ട് നദികളുണ്ട്, വസിക്കാൻ ഗുഹകളുള്ളപ്പോൾ പിന്നെ എന്തിനാണ് പണത്തിന്റെ അല്ലെങ്കിൽ അഹങ്കാരമുള്ള സന്യാസിമാര് മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് എന്ന് ശുകദേവ ഗോസ്വാമി ചോദിക്കുകയാണ്. അങ്ങനെ എന്താ പറഞ്ഞത്? ആറാമത്തേല് ഓരോരുത്തരും എന്ത് ചെയ്യണം? അവരുടെ ഹൃദയത്തിൽ പരമാത്മാവായി വസിക്കുന്ന ആ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ജന്മമൃത്യു ജരാവ്യാധികളിൽ നിന്ന്, ജനന മരണ വാർദ്ധക്യ രോഗത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പരമാത്മാവായി നമ്മുടെ എല്ലാവരുടെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവിനെ ധ്യാനിക്കുന്നതിലൂടെ സാധിക്കും എന്നുള്ളത് പറഞ്ഞു. ഭൗതികവാദികൾ എന്ത് ചെയ്യുന്നു? അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട്, ഭഗവാനെ അവഗണിച്ച് ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് അവർക്ക് എന്താ പറഞ്ഞത്? അർവശാലകളിലേക്ക് പോകുന്ന മൃഗങ്ങളെ പോലെ അവർക്ക് അവിടെ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്യുന്നത്. കാരണം അത് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നല്ലേ, അവിധിപൂർവ്വം, അത് വിധിപ്രകാരമല്ല എന്നുള്ളത് അവിടെ നമുക്ക് പറഞ്ഞു തരാണ്. പിന്നെ ചില യോഗികള് അവരുടെ ഹൃദയത്തിനുള്ളിലിരിക്കുന്ന വലിപ്പം പറയുന്നുണ്ട് പരമാത്മാവിന്റെ 8 ഇഞ്ച് മാത്രമുള്ള ആ ചതുർബാഹുവായിട്ടുള്ള ശംഖ് ചക്ര ഗദ പത്മത്തോടു കൂടിയുള്ള ഭഗവാന്റെ ജനാർദ്ദന രൂപത്തെ ധ്യാനിക്കുന്നതായിട്ടാണ് നമ്മൾ അവിടെ കണ്ടത്. അടുത്തതിൽ പറഞ്ഞു ഭഗവാന്റെ അതിമനോഹരമായ രൂപത്തെ കുറിച്ചുള്ള വർണ്ണനകളാണ് പിന്നെ പറഞ്ഞത്. എങ്ങനെയാ പറഞ്ഞത്? താമര ഇതൾ പോലുള്ള കണ്ണുകള്, പീതാംബരം, കൗസ്തുഭരത്നം, വനമാല, കിരീടം, കുണ്ഡലങ്ങൾ എന്നിവയെ കൊണ്ട് അലങ്കൃതമായിട്ടുള്ള ഭഗവാന്റെ രൂപത്തെ കുറിച്ച് പറയാണ്. ഭഗവാന്റെ മന്ദഹാസം എന്ന് പറയുന്നത് ഭക്തരോടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമായിട്ടാണ് പറയുന്നത്. മനസ്സ് സ്ഥിരമാകുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഈ അതീന്ദ്രിയമായ രൂപത്തില് ധ്യാനിക്കണം എന്നുള്ളതാണ് നമുക്ക് 12ാമത്തെ ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. പിന്നെ എങ്ങനെ ധ്യാനിക്കണം എന്നുള്ളതാണ് 13ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. എങ്ങനെയാണ് പറഞ്ഞത്? പാതാരവിന്ദങ്ങളിൽ നിന്നായിരിക്കണം, ഭഗവാന്റെ പാദങ്ങളിൽ നിന്നായിരിക്കണം ധ്യാനിക്കാനായിട്ട് തുടങ്ങേണ്ടത്. അങ്ങനെ ക്രമേണ മുകളിലേക്ക് ധ്യാനിക്കണം എന്ന് പറഞ്ഞു. ഭഗവാന്റെ മുകളിലേക്ക് ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ സുസ്മിതമായിട്ടുള്ള മുഖത്തെ കേന്ദ്രീകരിക്കുക. അതായത് ഭഗവാന്റെ മുഖത്തിലേക്ക് അങ്ങനെ ധ്യാനിച്ചു കൊണ്ടുവന്ന് നമ്മൾ എന്ത് ചെയ്യണം? ബുദ്ധിയെ ശുദ്ധീകരിക്കാനായിട്ട് ശ്രമിക്കണം. 14ാമത്തിൽ പറഞ്ഞു ഭഗവാനോട് ഭക്തിയുടെ സേവനം വളർത്താൻ സാധിക്കാത്തവർ, അതായത് ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കാത്തവർ എന്ത് ചെയ്യണം? ഭഗവാന്റെ വിശ്വരൂപത്തെ ധ്യാനിക്കണം എന്ന് പറഞ്ഞു. ഭഗവാന്റെ വിശ്വരൂപം എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും എല്ലാതും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ ആ രൂപത്തെ ധ്യാനിക്കണം എന്നുള്ളത് നമുക്ക് പറഞ്ഞു തന്നു 14ാമത്തെ ശ്ലോകത്തില്. 15ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ഒരു ശരീരം ഉപേക്ഷിക്കാൻ പോകുന്ന ഒരു യോഗി അനുയോജ്യമായ സ്ഥലത്ത് അല്ലെങ്കിൽ ആ സ്ഥലകാലങ്ങളെ കുറിച്ച് വ്യാകുലപ്പെടാതെ എന്ത് ചെയ്യണം? സ്വസ്ഥമായിട്ടിരുന്ന് പ്രാണവായുവിനെ നിയന്ത്രിച്ച് ഇന്ദ്രിയങ്ങളെ അടക്കി ധ്യാനിക്കാനായിട്ട് ധ്യാനത്തിൽ മുഴുകണം എന്നുള്ളതാണ് നമുക്ക് ഏതിൽ പറഞ്ഞത്? 15ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതുവരെയാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് ഇതൊന്നും എന്തല്ല ചിന്തിക്കേണ്ട ആവശ്യമില്ല. അല്ലാത്തവരെ കുറിച്ചാണ് പറഞ്ഞത്. കാരണം ശരീരം ഉപേക്ഷിക്കാനായിട്ട് ഏത് സമയത്തും ശരീരം 15ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ടായിരുന്നു. എന്താണ് പറഞ്ഞത്? 15ാമത്തെ ശ്ലോകത്തില് 15ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ശരീരം ഉപേക്ഷിക്കാനായിട്ട് നമുക്ക് ഇന്ന സമയത്ത് ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് ആർക്കും നിർബന്ധമില്ല. ഭക്തന്മാരെ സംബന്ധിച്ച് നിർബന്ധം ഇല്ല എന്നുള്ളത് പറഞ്ഞല്ലേ. കാരണം അത് ആർക്കാണ് പറഞ്ഞത്? ഭഗവാന്റെ പാദപത്മങ്ങൾ എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ശുദ്ധ ഭക്തന്മാർക്ക് ഈ അനുകൂലമായിട്ടുള്ള സമയം നോക്കേണ്ടതോ സ്ഥലം നോക്കേണ്ടതോ ഒന്നും ആവശ്യമില്ല. കാരണം ഭഗവാന്റെ കൃപ കൊണ്ട് തന്നെ അവർക്ക് എന്ത് സാധിക്കും? ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഭഗവത് സന്നിധിയിലേക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളത് ആ ശ്ലോകത്തില് 15ാമത്തെ ശ്ലോകത്തില് നമുക്ക് പറഞ്ഞു തന്നു. ഇതുവരെയാണ് നമ്മൾ എടുത്തത്. അപ്പൊ അവർക്ക് വ്യാകുലപ്പെടാതെ തന്നെ അവർക്ക് എന്ത് സാധിക്കും? സുഖകരമായിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ 15 ശ്ലോകം വരെ നമ്മൾ എടുത്തു. അപ്പോ 16ാമത്തെ ശ്ലോകത്തിലേക്കാണ് പോകുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 16. മനസ്സുപുത്യമലയാ നിയമ്യ ക്ഷേത്രജ്ഞ ഏതാം നിനയേതമാത്മനി ആത്മാനമാത്മന്യവരുദ്ധ ധീരോ ലബ്ധോപശാന്തിർ വിരമേത കൃത്യാത്. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അനന്തരം യോഗി തന്റെ ദോഷനിർമുക്തമായ ബുദ്ധിയാൽ സ്വമനസ്സിനെ ജീവസത്തയിലേക്കും പിന്നെ ജീവസത്തയെ പരമാത്മാവിലേക്കും വിലയിപ്പിക്കണം. ഇപ്രകാരം പ്രവർത്തിക്കുകയാൽ പൂർണ്ണ തൃപ്തനായ ജീവസത്തയുടെ സംതൃപ്തിയുടെ പരമാവസ്ഥയിൽ സ്ഥിരമായി തീരും. അപ്രകാരം മറ്റെല്ലാ കർമ്മങ്ങളിൽ നിന്നും യോഗി വിരമിക്കും. അപ്പോൾ പറയുന്നത് യോഗിയെ കുറിച്ച് യോഗിയെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിച്ച ആ യോഗി എങ്ങനെയാണ്? തന്റെ ദോഷനിർമുക്തമായ ബുദ്ധി കൊണ്ട്, കാരണം ഭഗവാനില് മനസ്സ് ഉറപ്പിച്ച് ബുദ്ധി ശുദ്ധമാകുന്നവരെ ധ്യാനിക്കാനാണ് നമ്മളോട് പറഞ്ഞത് അല്ലെ. അപ്പോ അങ്ങനെ ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോ ദോഷനിർമുക്തമായ ബുദ്ധി കൊണ്ട് സ്വമനസ്സിനെ ജീവസത്തയിലേക്കും, സ്വന്തം മനസ്സിനെ ആത്മാവിലേക്കും, ജീവസത്തയിലേക്കും പിന്നെ ജീവസത്തയെ പരമാത്മാവിലേക്കും, ആ ജീവാത്മാവിന് എന്ത് വേണം? പരമാത്മാവിലേക്കും വിലയിപ്പിക്കണം. അപ്പൊ മനസ്സിനെ ജീവാത്മാവിലേക്കും, ബുദ്ധി കൊണ്ട് മനസ്സിനെ ജീവാത്മാവിലേക്കും, ജീവസത്തയിലേക്കും, ആ ജീവസത്തയെ പരമാത്മാവിലേക്കും വിലയിപ്പിക്കുക. ഇപ്രകാരം പ്രവർത്തിക്കുകയാൽ പൂർണ്ണ തൃപ്തനായ ജീവാത്മാവ് അല്ലെങ്കിൽ ജീവസത്ത സംതൃപ്തിയുടെ പരമാവസ്ഥയിൽ സ്ഥിതമായി തീരും. അപ്പോ ഇങ്ങനെ പ്രവർത്തിച്ചു വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ആ ജീവാത്മാവിനെ പരമാവസ്ഥയിൽ സ്ഥിതമായി തീരാനും അപ്രകാരം മറ്റെല്ലാ കർമ്മങ്ങളിൽ നിന്നും വിരമിക്കാനും സാധിക്കുമാർക്ക് യോഗിക്ക് വിരമിക്കാനായിട്ട് സാധിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വികാരവും വിചാരവും ആഗ്രഹവുമാണ് മനസ്സിന്റെ വ്യാപാരങ്ങൾ. അപ്പൊ മനസ്സിൽ നമുക്കറിയാവുന്നതാണ്, നമുക്ക് വികാരങ്ങളുണ്ട്, വിചാരങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. ഇത് മൂന്നും നമ്മുടെ മനസ്സിൽ വരുന്നതാണ്. മനസ്സ് ഭൗതിക സംസർഗത്തിൽ മഗ്നനാകുമ്പോൾ അണ്വായുധങ്ങളുടെ കണ്ടുപിടുത്തങ്ങളിലേക്ക് വിനാശകരമായി അവസാനിക്കുന്ന വിജ്ഞാനത്തിന്റെ ഭൗതിക വൃത്തിക്കായി അത് പ്രവർത്തിക്കുന്നു. എന്നാൽ ആത്മീയ അത്യാവശ്യകതയ്ക്ക് വിധേയമായി മനസ്സ് പ്രവർത്തിക്കുമ്പോൾ സർവഥ പരമാനന്ദവും നിത്യതയുമുള്ള ജീവിതത്തിനു വേണ്ടി സ്വഭാവനത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് തിരികെ പോകുന്നതിന് മനസ്സ് അത്ഭുതകരമായി പ്രവർത്തിക്കുന്നു. ആകയാൽ നല്ലതും ശുദ്ധവുമായ ബുദ്ധിയാൽ മനസ്സിനെ യുക്തിപൂർവം ശാസിക്കേണ്ടിയിരിക്കുന്നു, അഥവാ ചാതുര്യത്തോടെ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. ഭഗവാന് സേവനം സമർപ്പിക്കാനുള്ളതാണ് പരിപൂർണമായ ബുദ്ധി. ഏതവസ്ഥയിലും ജീവസത്ത പരിതസ്ഥിതികളുടെ സേവകനാണെന്ന് മനസ്സിലാക്കത്തക്ക വിധം ബുദ്ധിമാനായിരിക്കണം ഒരുവൻ. സർവ ജീവസത്തകളും കാമം, ക്രോധം, ലോഭം, മോഹം, മായ, ഉന്മാദം, ഈർഷ്യ എന്നിങ്ങനെ ഭൗതിക അതിഭൂതമായ സകലതിന്റെയും ആജ്ഞാനുവർത്തികളാണ്. എന്നാൽ ഭിന്നശീലങ്ങളുടെ അത്തരം ശാസനകളെ നിറവേറ്റുന്ന വേളയിൽ പോലും അവൻ, അതായത് ജീവാത്മാവ് അവിരാമം അസന്തുഷ്ടനാണ്. അതായത് ഇവിടെ എന്താ പറഞ്ഞത്? വികാരവും വിചാരവും ആഗ്രഹവും, ഇതെന്താണ്? നമ്മുടെ മനസ്സിന്റെ വ്യാപാരങ്ങളാണ്. നമ്മുടെ മനസ്സിൽ ഉള്ള കാര്യങ്ങളാണ് ഇത് മൂന്നും. വികാരങ്ങളുണ്ട്, വിചാരങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, മനസ്സിൽ വരുന്നതാണ് ഇതെല്ലാം. മനസ്സ് ഭൗതിക സംസർഗത്താൽ മഗ്നനാകുമ്പോൾ അണ്വായുധങ്ങളുടെ കണ്ടുപിടുത്തങ്ങളിലേക്ക് വിനാശകരമായി അവസാനിക്കുന്ന വിജ്ഞാനത്തിന്റെ ഭൗതിക വൃത്തിക്കായി അത് പ്രവർത്തിക്കുന്നു. അപ്പൊ നമ്മുടെ മനസ്സെന്ന് പറയുന്നത് നമ്മുടെ മിത്രവുമാണ്, ശത്രുവുമാണ്. അപ്പൊ ഈ മനസ്സ് ഭൗതികമായ സംസർഗത്തിൽ ആയിരിക്കും, അതായത് ഈ ഭൗതികമായ ചുറ്റുപാടിൽ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സ് എങ്ങനെയാണ് പോകുന്നത്? വിനാശകരമായിട്ട് അവസാനിക്കുന്ന വിജ്ഞാനത്തിന്റെ വൃദ്ധിക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭൗതികമായ രീതിയിൽ നമ്മൾ നിൽക്കുമ്പോൾ, അതായത് ഭൗതികമായ ചിന്തകളോട് കൂടുതൽ താല്പര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സ് എന്ത് പോകും? നമ്മുടെ മനസ്സ് നാശകരമായിട്ട് അവസാനിക്കുന്ന വിജ്ഞാനത്തിന്റെ ഭൗതികമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് മനസ്സ് പ്രവർത്തിക്കുന്നത്. എന്നാൽ
ആത്മീയ അത്യാവശ്യകതയ്ക്ക് വിധേയമായി മനസ്സ് പ്രവർത്തിക്കും. അപ്പൊ ഭൗതികമായിട്ടല്ലാതെ, അതായത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ മനസ്സ് പ്രവർത്തിക്കുന്നതെങ്കിൽ സർവഥ പരമാനന്ദവും നിത്യതയുമുള്ള ജീവിതത്തിന് വേണ്ടി, അതായത് സ്വഭവനത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നതിന് മനസ്സ് അത്ഭുതകരമായി പ്രവർത്തിക്കുന്നു. അപ്പൊ മനസ്സ് ഇവിടെ ആത്മീയ കാര്യങ്ങൾക്ക്, ആത്മീയതയുടെ അത്യാവശ്യകതയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നമുക്ക് പരമാനന്ദം കിട്ടുന്ന നിത്യതയുള്ള ശാശ്വതമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടി സ്വന്തം ഭവനത്തിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടായിരിക്കും ആര് പ്രവർത്തിക്കുന്നത്? മനസ്സ് പ്രവർത്തിക്കുന്നത്. അപ്പൊ മനസ്സ് ഭൗതികമായ കാര്യങ്ങളിൽ ആണ് കൂടുതൽ ആകൃഷ്ടനാകുന്നതെങ്കിൽ മനസ്സ് എന്തിനു പ്രവർത്തിക്കും? മനസ്സ് പ്രവർത്തിക്കുന്നത് നമുക്ക് എന്താണ്? വിജ്ഞാനത്തിന്റെ അഭിവൃദ്ധി, അതായത് വിനാശകരമായ വിജ്ഞാനത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കും. നേരെ മറിച്ച് ആത്മീയമായ കാര്യങ്ങളിൽ വിധേയമായിക്കൊണ്ടാണ് മനസ്സ് പ്രവർത്തിക്കുന്നതെങ്കിലോ നമുക്ക് എന്താണ്? അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കാണ്. ആ പരമാനന്ദം കിട്ടുന്ന നിത്യതയുള്ള ജീവിതത്തിന് വേണ്ടി, ഭഗവാന്റെ സ്വധാമത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ നല്ലതും ശുദ്ധവുമായ ബുദ്ധിയാൽ മനസ്സിനെ യുക്തിപൂർവ്വം ശാസിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? മനസ്സിനെ നമുക്ക് യുക്തിപൂർവ്വം ശാസിക്കാനായിട്ട് നമുക്ക് സാധിക്കണം, അഥവാ ചാതുര്യത്തോടെ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. കാരണം മനസ്സിനെ, അല്ലെങ്കിൽ നമ്മൾ ചാതുര്യത്തോടെ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനെ നിയന്ത്രിക്കാനായിട്ട് കുറെ നമ്മൾ അത്തരത്തിലുള്ള പ്രവർത്തികളിലൂടെയാണ് നിയന്ത്രിക്കേണ്ടത്. ഭഗവാന് സേവനം സമർപ്പിക്കാനുള്ളതാണ് പരിപൂർണമായ ബുദ്ധി. അപ്പൊ നമ്മുടെ ബുദ്ധി എന്ന് പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമ്മുടെ ബുദ്ധി ഉപയോഗിക്കേണ്ടത് ഭഗവത് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ ബുദ്ധിയും നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഏതവസ്ഥയിലും ജീവസത്ത പരിതസ്ഥിതികളുടെ സേവകനാണെന്ന് മനസ്സിലാക്കാൻ തക്കവിധം ബുദ്ധിമാനായിരിക്കണം ഒരുവൻ. അപ്പൊ ഒരു വ്യക്തി എപ്പോഴും ഏതൊരവസ്ഥയിലും ആ വ്യക്തിക്ക് എന്ത് മനസ്സിലായിരിക്കണം? നമ്മൾ ഭഗവാന്റെ സേവകരാണ്. ഏതവസ്ഥയിലും ജീവാത്മാവ് അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയുന്നത് ഭഗവത് സേവനം ചെയ്യാൻ വേണ്ടിയുള്ളവനാണെന്നുള്ളത് മനസ്സിലാക്കേണ്ട വിധത്തില് ബുദ്ധിമാനായിരിക്കണം എപ്പോഴും ഒരു ജീവാത്മാവ്. സർവജീവസത്തുകളും കാമം, ക്രോധം, ലോഭം, മോഹം, മായ, ഉന്മാദം, ഈർഷ്യ എന്നിങ്ങനെ ഭൗതിക അതിഭൂതമായ സകലതിന്റെയും ആജ്ഞാനുവർത്തികളാണ്. അപ്പൊ നമ്മൾ എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? എല്ലാ ആത്മാക്കളിലും കാമം, ക്രോധ, ലോഭ, മോഹം, മായ, ഉന്മാദം, ഈർഷ്യ, ഈ പറഞ്ഞ ഭൗതികമായിട്ടുള്ള എല്ലാറ്റിനും അതിഭൂതമായിട്ടുള്ള സകലതിന്റെയും ആജ്ഞാനുവർത്തികളാണ്. അപ്പൊ ഇതൊക്കെ നമ്മളിൽ എല്ലാവരിലും കാണുന്നതാണ് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും. എന്നാൽ ഭിന്നശീലങ്ങളുടെ അത്തരം ശാസനകളെ നിറവേറ്റുന്ന വേളയിൽ പോലും ഒരുവൻ അവിരാമം അസന്തുഷ്ടനാണ്. പക്ഷെ എങ്കിലും നമ്മൾ എങ്ങനെയാണ് പറഞ്ഞത്? ഈ ഭിന്നശീലങ്ങളുടെ അത്തരത്തിലുള്ള ശാസനകളെ നിറവേറ്റുന്ന, അത് ചെയ്യുന്ന സമയത്ത് പോലും ഒരു ആത്മാവ് എങ്ങനെയാണ്? അവിരാമം അസന്തുഷ്ടനാണ്. കാരണം ഇവിടെ എന്താ പറഞ്ഞത്? ഒരുവന് സാക്ഷാത്തായി ഇത് അനുഭവപ്പെടുകയും അതേക്കുറിച്ച് ഉചിത കേന്ദ്രങ്ങളിൽ നിന്നും അന്വേഷിച്ചറിയാൻ ബുദ്ധിയെ നിയോഗിക്കുകയും ചെയ്യുമ്പോൾ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുടെ സേവനത്തെക്കുറിച്ച് അറിവ് അവന് ലഭിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ആണെങ്കിൽ പോലും, സകലതിന്റെയും ആജ്ഞാനുവർത്തികളാണെങ്കിൽ പോലും, ഇത് നിറവേറ്റുന്ന വേളകളിലും ആ വ്യക്തി എങ്ങനെയായിരിക്കും? അസന്തുഷ്ടനായിരിക്കും. അപ്പോ അങ്ങനത്തെ സമയത്ത് അത് അനുഭവപ്പെടുമ്പോ അതിനെക്കുറിച്ച് ഉചിതമായ കേന്ദ്രങ്ങളിൽ നിന്നും അന്വേഷിച്ചറിയാനായിട്ട് ബുദ്ധിയെ നിയോഗിച്ചു കഴിഞ്ഞാല് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാന്റെ അതീന്ദ്രിയമായ പ്രേമയുധ സേവനത്തെ കുറിച്ച് അറിവ് ലഭിക്കും. മുകളിൽ പ്രസ്താവിച്ച ശരീരത്തിന്റെ ഭിന്ന ആനന്ദവൃത്തികളെ ഭൗതികമായി സേവിക്കുന്നതിന് പകരം ജീവാത്മാക്കളുടെ ബുദ്ധി അസന്തുഷ്ടമായ മായയിൽ നിന്നും സ്വതന്ത്രമായി തീരുന്നു. അപ്പൊ എന്ത് സംഭവിക്കും? ഈ ശരീരത്തിന്റെ പലതരത്തിലുള്ള ഈ ആനന്ദം നൽകുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ ഈ പറഞ്ഞ ശരീരത്തിനെ സംബന്ധിച്ച് കാമം, ക്രോധം, ലോഭം, മോഹം, മായ, ഉന്മാദം, ഈർഷ്യ, ഈ പറഞ്ഞ കാര്യങ്ങളിലേക്ക് തിരിയുന്നതിന് പകരം ആത്മാവ് എന്ത് ചെയ്യും? അസന്തുഷ്ടമായ മായയിൽ നിന്നും സ്വതന്ത്രമായിട്ട് മാറും. അപ്രകാരം ശുദ്ധ ബുദ്ധിയാൽ മനസ്സിനെ ഭഗവത് സേവനത്തിലേക്ക് കൊണ്ടുവരും. അപ്പൊ അങ്ങനെ എന്ത് സാധിക്കും? ശുദ്ധമായ ബുദ്ധി കൊണ്ട് ശുദ്ധമായ മനസ്സിനെ ബുദ്ധി കൊണ്ട് എന്ത് സാധിക്കും? ഭഗവാന്റെ സേവനത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. സമ്പൂർണവും സീമയറ്റതും ശ്രേഷ്ഠവും ശുദ്ധവും സ്വതന്ത്രവും നിത്യവും പരമവുമായ തലത്തിലാകയാൽ ഭഗവാനും അദ്ദേഹത്തിന്റെ സേവനവും അനന്യങ്ങളാകുന്നു. അപ്പോൾ ഇവിടെ പറയുന്നു സമ്പൂർണവും സീമയറ്റതും, സീമകളില്ലാത്തതാണ്, അതിരറ്റതാണ്, ശ്രേഷ്ഠമായിട്ടുള്ള, ശുദ്ധമായ, സ്വതന്ത്രമായിട്ടുള്ള, നിത്യമായിട്ടുള്ള, പിന്നെന്താണ്? പരമമായിട്ടുള്ള തലത്തിലായതുകൊണ്ട് തന്നെ ഭഗവാനും
ഭഗവാന്റെ സേവനവും, രണ്ടും എങ്ങനെയാണ് അനന്യങ്ങൾ, രണ്ടും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാനും ഭഗവാന്റെ നാമവും രൂപ ഗുണ ലീലകൾ എല്ലാതും എങ്ങനെയാണ്, സേവനം എല്ലാതും ഒരേപോലെ തന്നെയാണ്, ഒന്നും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ആകയാൽ ശുദ്ധ ബുദ്ധിയും മനസ്സും ഭഗവാനിൽ വിലയിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ശുദ്ധ ബുദ്ധിയും മനസ്സും ഭഗവാനില് വലയം പ്രാപിക്കുന്നു. അങ്ങനെ ജീവസത്ത താനെ ദ്രഷ്ടാവായി സ്ഥിതി ചെയ്യുന്നില്ല, എന്നാൽ അതീന്ദ്രിയമായി ഭഗവാനാൽ വീക്ഷിക്കപ്പെടുന്നവനായി തീരുന്നു. അപ്പൊ അങ്ങനെ ആ ആത്മാവ് തന്നെത്താനെ ദ്രഷ്ടനാവാതെ അതീന്ദ്രിയനായിട്ട് ഭഗവാനാൽ വീക്ഷിക്കപ്പെടുന്നവനായി തീരുന്നു. മാത്രമല്ല, ജീവസത്ത ഭഗവാനാൽ നേരിട്ട് വീക്ഷിക്കപ്പെടുമ്പോൾ ഭഗവതിച്ഛയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കാൻ ഭഗവാൻ അവന് ആജ്ഞ നൽകുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുന്നത്? ഭഗവാനാൽ വീക്ഷിക്കപ്പെടുകയാണ് ആത്മാവ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാനായിട്ടുള്ള ആജ്ഞയും ആർക്ക് കിട്ടും? ആ ആത്മാവിന്, ജീവാത്മാവിന് കിട്ടും. അപ്രകാരം ജീവസത്ത ഭഗവാനെ പരിപൂർണമായി അനുസരിക്കുമ്പോൾ അവന്റെ മായികമായ സംതൃപ്തിക്കായുള്ള മറ്റ് കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് അവൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ ആത്മാവിന് പൂർണ്ണമായിട്ടും ആ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? മായികമായ സംതൃപ്തിക്ക് വേണ്ടി ചെയ്തിരുന്ന തന്റെ കർത്തവ്യങ്ങളെല്ലാം അവസാനിപ്പിക്കും ജീവാത്മാവ് അത് അവസാനിപ്പിക്കും. ജീവസത്തയുടെ ഈ അമലമായ ശുദ്ധാവസ്ഥയിൽ അവൻ പരിപൂർണമായ പരമാനന്ദ പദവി പ്രാപ്തമാക്കുകയും ലബ്ധോപശാന്തി സർവ ഭൗതിക അഭിലാഷങ്ങൾക്കും വിരാമമിടുകയും ചെയ്യുന്നു. അപ്പോ ജീവാത്മാവിന്റെ ഈ അമലമായ അവസ്ഥയിൽ, അതായത് ഈ എന്താണ് അമലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞാൽ പരിശുദ്ധമായിട്ടുള്ള മാലിന്യങ്ങളില്ലാത്ത ഈ ശുദ്ധാവസ്ഥയില് അവൻ പരിപൂർണമായിട്ടുള്ള ആ പരമാനന്ദ പദവി പ്രാപ്തമാക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ സർവ ഭൗതികമായ അഭിലാഷങ്ങൾക്ക് വിരാമമിടുകയും അവിടെ ചെയ്യും. ഹരേ കൃഷ്ണ. ശ്ലോകം 17. ഓം നമോ ഭഗവതേ വാസുദേവായ. നായത്ര കാലോ നിമിഷാം പരാ പ്രഭു കുതോനു ദേവാ ജഗതാം യ ഈശിരേ. നായത്ര സത്വം രജസ്തമശ്ച ന വൈ വികാരോ ന മഹാൻ പ്രധാനം. നായത്ര കാലോ നിമിഷാം പരാ പ്രഭു കുതോനു ദേവാ ജഗതാം യ ഈശിരേ. നായത്ര സത്വം ന രജസ്തമശ്ച ന വൈ വികാരോ ന മഹാൻ പ്രധാനം. ചൊല്ലാം. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര കാലോ നിമിഷാം പരമോ കുതോനു ദേവാ ജഗതാം യ ഈശിരേ. വികാരോ ന മഹാൻ പ്രധാനം. കാലോ നിമിഷാം പരപ്രഭോ കുതോനു ദേവാ ജഗതാം യ ഈശിരേ. വികാരോ മഹാൻ പ്രധാനം. കാലോ നിമിഷാം പരപ്രഭു കുതോനു ദേവ ജഗതാം യ ഈശ്വരീ. വൈ വികാരോ ന മഹാൻ പ്രധാനം. ഹരേ കൃഷ്ണ. ന അല്ല, യത്ര ഏതിൽ, കാല കാലം, ആ നിമിഷം സ്വർഗ ദേവന്മാരുടെ ചര ശ്രേഷ്ഠൻ, പ്രഭു നിയന്താവ്, കുത എവിടെയാകുന്നു, നു തീർച്ചയായും, ദേവ ദേവന്മാർ, ഗജത ഐഹിക സൃഷ്ടികൾ, യേ ഈശിരെ നിയമങ്ങൾ, ന അല്ല, വൈ നിശ്ചയമായും, വികാര രൂപാന്തര പരിണാമം, ന ഇല്ല, മഹാൻ സാംസ്കാരിക കാരണസാഗരം, പ്രധാനം ഭൗതിക സൃഷ്ടി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ. വിവർത്തനം ഐഹിക ജീവികളുടെ മേൽ അധീശത്വമുള്ള ദേവന്മാരെ പോലും നിയന്ത്രിക്കുന്ന സർവസംഹാരിയായ കാലത്തിനും ഉപശാന്തിയാകുന്ന ആത്മജ്ഞാനപരമായ അവസ്ഥയിൽ പരമാധികാരം അഥവാ ശ്രേഷ്ഠതയില്ല. അങ്ങനെയെങ്കിൽ പിന്നെ ദേവന്മാരുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഭൗതിക സത്വഗുണമോ രജോ ഗുണമോ തമോ ഗുണമോ മിഥ്യാഹംബോധമോ സംസാര സാഗരമോ ഭൗതിക പ്രകൃതിയോ ഒന്നും അവിടെയില്ല. അപ്പോൾ ഇവിടെ പറയുന്നു, എന്താണ് പറഞ്ഞത്, ഐഹികമായിട്ടുള്ള ജീവികളുടെ മേൽ അധീശത്വമുള്ള ദേവന്മാരെ പോലും നിയന്ത്രിക്കുന്ന, അപ്പോൾ എല്ലാ ദേവന്മാരെ പോലും, ജീവികളുടെ എല്ലാ ജീവാത്മാക്കളുടെയും മേൽ അധീശത്വമുള്ള ദേവന്മാരെ പോലും നിയന്ത്രിക്കുന്ന ആ സർവസംഹാരിയായിട്ടുള്ള കാലത്തിനും പിന്നെ ഉപശാന്തിയാകുന്ന ആ ആത്മജ്ഞാനപരമായ അവസ്ഥയിൽ പരമാധികാരം അഥവാ ശ്രേഷ്ഠതയില്ല. അപ്പൊ എന്തില്ല, കാലത്തിനും പിന്നെ ഉപശാന്തിയാകുന്ന ആത്മജ്ഞാനപരമായിട്ടുള്ള അവസ്ഥയില്
പരമാധികാരം അല്ലെങ്കിൽ ശ്രേഷ്ഠത, ഒന്നിനും എന്തില്ല, ശ്രേഷ്ഠതയില്ല, പരമാധികാരമില്ല. കാരണം അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ ദേവന്മാരുടെ കാര്യം പറയേണ്ടതുണ്ടോ എന്നാണ് പറയുന്നത്. കാരണം ഭൗതികമായിട്ടുള്ള സത്ത് രജോ തമോ ഗുണം, പിന്നെ അതുപോലെ തന്നെ മിഥ്യാഹംബോധമോ സംസാര സാഗരമോ ഭൗതിക പ്രകൃതിയോ ഒന്നും എവിടെയില്ല, ഈ ഭഗവാന്റെ ലോകത്തിലില്ല, എവിടെയും. അപ്പൊ ആത്മീയ ലോകത്തില് ഇല്ല. നോക്കാം ഭാവാർത്ഥം. ശീലപ്രഭുപാദിക്ക് ജയ്. ഭൂതം വർത്തമാനം ഭാവി എന്നിവയുടെ ആവിഷ്കരണത്തിലൂടെ സ്വർഗദേവന്മാരെ പോലും അടക്കി ഭരിക്കുന്ന സർവസംഹാരിയായ കാലം അതീന്ദ്രിയ അവസ്ഥയിൽ നിഷ്ക്രിയനാണ്. അപ്പൊ ഇവിടെ അതീന്ദ്രിയ അവസ്ഥയിൽ നിഷ്ക്രിയനായിട്ടുള്ള കാലത്തെ കുറിച്ചാണ് പറയുന്നത്. കാലം ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നില്ല. സർവസംഹാരിയായ കാലം ഭഗവാൻ കാലരൂപത്തിൽ അവതരിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട് ഭഗവാൻ. അപ്പോൾ ഭഗവാനോട് പറയുന്നത് അതീന്ദ്രിയ അവസ്ഥയിൽ നിഷ്ക്രിയമാണ്. സർവസംഹാരിയായിട്ടുള്ള കാലം അതീന്ദ്രിയ അവസ്ഥയില് നിഷ്ക്രിയമാണ്. എല്ലാ സ്വർഗത്തിലെ ദേവന്മാരെ പോലും അടക്കി ഭരിക്കുന്ന ആ സർവസംഹാരിയായിട്ടുള്ള കാലത്തിന്റെ സ്വാധീനം ജനന മരണ വാർദ്ധക്യ രോഗം എന്നീ ലക്ഷണങ്ങളിൽ പ്രകടിതമാകുന്നു. അപ്പൊ കാലത്തിന്റെ സ്വാധീനം എങ്ങനെയാണ് പ്രകടിതമാകുന്നത്? ജനനത്തിലൂടെ, മരണത്തിലൂടെ, വാർദ്ധക്യത്തിലൂടെ, രോഗത്തിലൂടെയാണ്, ഈ പറഞ്ഞ ലക്ഷണങ്ങളിലൂടെയാണ് കാലത്തിന്റെ സ്വാധീനം പ്രകടമാകുന്നത്. അതിവാസികൾക്ക് അവിശ്വസനീയമാം വിധം ആയുർദൈർഘ്യമുള്ള പരമേച്ഛാ സ്ഥാനത്തെ ബ്രഹ്മലോകം വരെയുള്ള ഭൗതിക പ്രപഞ്ചത്തിന്റെ ഏതു ഭാഗത്തും അഥവാ ഭൗതിക ലോകത്തിലെ സർവ്വയിടങ്ങളിലും ഭൗതിക അവസ്ഥയുടെ ഈ 4 തത്വങ്ങളും കാണപ്പെടുന്നു. അജയ്യമായ കാലം ബ്രഹ്മദേവന് പോലും മരണം സംഭവിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ദ്രനെയും ചന്ദ്രനെയും സൂര്യനെയും വായുവിനെയും വരുണനെയും പോലുള്ള മറ്റു ദേവന്മാരുടെ കാര്യം പറയേണ്ടതുണ്ടോ? ലൗകിക ജീവസൃഷ്ടികളുടെ മേൽ ജ്യോതിശാസ്ത്ര പ്രഭാവങ്ങൾ പ്രയോഗിക്കുന്ന വിവിധ ദേവന്മാരും കാലത്തിന്റെ പ്രഭാവത്താൽ പരസ്ഫുരണമാകുന്നു. ഭൗതിക അസ്തിത്വത്തിൽ ജീവസത്തകൾ സാത്താന്റെ പ്രഭാവത്തെ ഭയപ്പെടുന്നു. എന്നാൽ അതീന്ദ്രിയ പദവിയിലുള്ള ഒരു ഭക്തന് അത്തരം ഭയം ഒട്ടുമില്ല. ഇവിടെ പറയുന്നു ഭഗവാനെ കുറിച്ച് ഭൂതഭാവി വർത്തമാനം എന്നിവയുടെ ആവിഷ്കാരണത്തിലൂടെ സ്വർഗത്തിലെ ദേവന്മാരെ പോലും അടപ്പിക്കി വരിക്കുന്ന സർവസംഹാരിയായിട്ടുള്ള കാലം എങ്ങനെയാണ്? അതീന്ദ്രിയ അവസ്ഥയില് നിഷ്ക്രിയമായിട്ടാണ് എന്ത് പറയുന്നത്? കാലത്തെ പറയുന്നത്. അപ്പൊ ഈ കാലത്തിന്റെ സ്വാധീനം എന്ന് പറയുന്നത് എങ്ങനെയാണ് പ്രകടമാകുന്നത്? ഏത് ലക്ഷണങ്ങളിലൂടെയാണ്? ജനന മരണ വാർദ്ധക്യ രോഗ ലക്ഷണങ്ങളിലൂടെ പ്രകടിതമാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദിവാസികൾക്ക് അവിശ്വസനീയമായ വിധത്തില് ആയുർദൈർഘ്യമുള്ള ആ പരമേച്ഛ സ്ഥാനത്തെ ബ്രഹ്മലോകം വരെയുള്ള ഭൗതിക പ്രപഞ്ചത്തിന്റെ ഏതു ഭാഗത്തും അഥവാ ഭൗതിക ലോകത്തിലെ സർവ്വയിടങ്ങളിലും ഈ 4 തത്വങ്ങളും കാണപ്പെടുന്നു. അപ്പൊ ഭൗതിക ലോകത്തിൽ എവിടെയായാലും ബ്രഹ്മലോകം മുതൽ, അതായത് ഭൗതിക ലോകത്തിൽ ഏറ്റവും മുകളിലുള്ള ലോകം സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം, ബ്രഹ്മാവ് വാഴുന്ന ആ ബ്രഹ്മലോകം മുതല് ഈ ഭൗതിക ലോകത്തിലെ സർവ്വയിടങ്ങളിലും എന്തുണ്ട്? ഈ 4 തത്വങ്ങൾ കാണാൻ സാധിക്കും. ജനന മരണ വാർദ്ധക്യ രോഗങ്ങള് ഈ ഭൗതിക ലോകത്തിലെ എല്ലാവിടെയും നമുക്ക് കാണാൻ സാധിക്കും. അതില് അവിശ്വസനീയമായിട്ടുള്ള ആയുർദൈർഘ്യമാണ് ആർക്ക്? ബ്രഹ്മാവിനുള്ളത്. എന്നിട്ട് പോലും അവിടെ എന്തുണ്ട്? ജന്മ മൃത്യു ജരാവ്യാധികള് ഉണ്ടെന്ന് ഇവിടെ പറയാണ്. അജയ്യമായ കാലം ബ്രഹ്മദേവന് പോലും മരണം സംഭവിപ്പിക്കുന്നു. അപ്പൊ ബ്രഹ്മദേവന് പോലും എന്തുണ്ട്? മരണം സംഭവിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ദ്രനെയും ചന്ദ്രനെയും സൂര്യനെയും വായുവിനെയും വരുണനെയും പോലുള്ള മറ്റു ദേവന്മാരുടെ കാര്യം പറയാനുണ്ട്. അപ്പൊ പിന്നെ മറ്റുള്ള ദേവന്മാരെ കുറിച്ച് നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യം ഇല്ലല്ലോ എന്നാണ് പറയുന്നത്. ലൗകിക ജീവസൃഷ്ടികളുടെ മേൽ ജ്യോതിശാസ്ത്ര പ്രഭാവങ്ങൾ പ്രയോഗിക്കുന്ന വിവിധ ദേവന്മാരും കാലത്തിന്റെ പ്രഭാവത്താൽ പരസ്ഫുരണമാകുന്നു. അപ്പോൾ ഈ ലൗകികമായിട്ടുള്ള ജീവസൃഷ്ടികളുടെ മേലല്ല, ഭൗതികമായിട്ടുള്ള എല്ലാ ജീവാത്മാക്കളുടെ ജീവസൃഷ്ടികളുടെ മേലെ ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള പ്രഭാവങ്ങൾ പ്രയോഗിക്കുന്ന മറ്റുള്ള വിവിധ ദേവന്മാരും കാലത്തിന്റെ പ്രഭാവത്തില് എല്ലാവരും എങ്ങനെയാണ്? പരസ്ഫുരണരാകുന്നു. ഭൗതിക അസ്തിത്വത്തിന്റെ ജീവസത്തകൾ സാത്താന്റെ പ്രഭാവത്തെ ഭയപ്പെടുന്നു. അപ്പോൾ ഈ ജീവാത്മാക്കള് ഭൗതികമായിട്ടുള്ള അസ്തിത്വത്തിലുള്ള എല്ലാ ജീവാത്മാക്കളും, അതായത് നമ്മൾ ഈ ഭൗതികമായ ലോകത്തില് അതിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ജീവാത്മാക്കളും എന്താണ്? ഇത് ഭയപ്പെടാണ് ചെയ്യുന്നത്. എന്നാൽ അതീന്ദ്രിയമായ പദവിയിലുള്ള ഒരു ഭക്തനെ സംബന്ധിച്ച് എന്തുണ്ടാവില്ല? അതിനൊരിക്കലും ഭയം അനുഭവപ്പെടുന്നില്ല. ഭൗതിക പ്രകൃതിയുടെ വിഭിന്ന ഗുണങ്ങളുടെ സ്വാധീന ശക്തിയാൽ ജീവസത്തകൾ അവരുടെ ഭൗതിക ശരീരത്തെ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും പരിവർത്തിപ്പിക്കുന്നു. എന്നാൽ അതീന്ദ്രിയ അവസ്ഥയിൽ ഭക്തൻ ഗുണാതീതൻ അഥവാ സത്വ രജോ തമസ് എന്നീ ഭൗതിക ഗുണങ്ങൾക്ക് അതീതനാകുന്നു. പക്ഷേ ഇവിടെ എന്താ പറഞ്ഞത്?
ഭൗതിക അവസ്ഥയിൽ ഭൗതിക ശരീരത്തെ വ്യത്യസ്ത രൂപത്തിലും ഭാവത്തിലും പരിവർത്തിക്കാണ് എന്ത് ചെയ്യുന്നത്, ഗുണങ്ങളുടെ സ്വാധീനം കൊണ്ട്. പക്ഷെ അതീന്ദ്രിയാവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തിയാണെങ്കിലോ, ഭക്തനാണെങ്കിൽ ഗുണങ്ങൾക്ക് അതീതനായിട്ട്, അതായത് സത്വ രജോ തമോ ഗുണങ്ങൾ, 3 ഗുണങ്ങളുടെ അതിന് അതീതനാകാണ് ഒരു ഭക്തൻ. അതുകൊണ്ട് ഞാൻ ദർശിക്കുന്ന സകലതിന്റെയും അധിപൻ ഞാനാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ദർശിക്കുന്ന എല്ലാത്തിന്റെയും അധിപൻ ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ് എന്ന മിഥ്യാ അഹംബോധം ഉണ്ടാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്തുണ്ടാകുന്നില്ല? ഈ 3 ഗുണങ്ങൾക്കും അതീതനായത് കൊണ്ട് തന്നെ ഞാൻ കാണുന്ന അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന എല്ലാത്തിന്റെയും അധിപൻ ഞാനാകുന്നു എന്ന ഒരു മിഥ്യയായിട്ടുള്ള അഹംബോധം അത് ആർക്കുണ്ടാവില്ല? ഒരു ഭക്തനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഈ 3 ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തിക്ക് ഉണ്ടാകുന്നില്ല. ഭൗതിക ലോകത്തിൽ ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാൻ യത്നിക്കുന്ന ജീവസത്തുക്കളുടെ മിഥ്യ അഹംബോധം അഗ്നിയിൽ നിപതിക്കുന്ന ഈ ആത്മാറ്റകൾക്ക് സമാനമാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ എന്താ പ്രത്യേകത? ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാനായിട്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ ആത്മാക്കളും, ജീവാത്മാക്കളും. അപ്പൊ അവരുടെ ആ മിഥ്യയായിട്ടുള്ള അഹംബോധം, അതായത് ഇല്ലാത്ത ഒന്നിനെ കുറിച്ചാണ് അവരെന്ത് ചിന്തിക്കുന്നത്, അവരാഗ്രഹിക്കുന്നത്, അവരുടെ എല്ലാ അഹംബോധം വരുന്നത്. കാരണം ഇല്ലാത്ത ഒന്നിനെ കുറിച്ച്. കാരണം ഇപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാതും ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ്? ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുള്ളതാണ്. അത് എങ്ങനെ ഇല്ലാതാകും? അഗ്നിയിൽ നിപതിക്കുന്ന ഈയാമ്പാറ്റകൾക്ക്, അഗ്നിയിൽ വീഴുന്ന ഈയാമ്പാറ്റകൾക്ക് പോലെ സമാനമായിട്ട് മാറാണ് ചെയ്യുന്നത്. അഗ്നിയുടെ പ്രദീപ്തമായ സൗന്ദര്യത്തിൽ മതിമയങ്ങുന്ന ഈയാമ്പാറ്റ അത് ആസ്വദിക്കാനായി അഗ്നിയെ സമീപിക്കുമ്പോൾ ഉജ്ജ്വലമായ അഗ്നി അതിനെ വിഴുങ്ങിക്കളയുന്നു. അപ്പോൾ ഇവിടെ അഗ്നിയുടെ ആ ഭംഗി കണ്ട്, അഗ്നിയോടുള്ള അതായത് ആ വെളിച്ചത്തിനോടുള്ള ആകർഷണം കൊണ്ട് ആ ഈയാമ്പാറ്റ ആ സൗന്ദര്യത്തിൽ മയങ്ങി അതിന്റെ അടുത്തേക്ക് അത് ആസ്വദിക്കാനായിട്ട് പോകുമ്പോൾ എന്ത് സംഭവിക്കും? അഗ്നിയിൽ വീണ് അത് കത്തിച്ചാമ്പലാകുന്നത് പോലെയാണ് ഇവിടെ എന്ത് സംഭവിക്കുന്നത്? ഭൗതിക പ്രകൃതി അടക്കി ഭരിക്കാൻ ആഗ്രഹിക്കുന്ന ജീവാത്മാക്കൾക്കും സംഭവിക്കുന്നത്. അതീന്ദ്രിയാവസ്ഥയിലുള്ള ജീവസത്തയുടെ അവബോധം പരിശുദ്ധമാകുന്നു. ഇത് ഭൗതികമായ രീതിയിൽ നിൽക്കുന്നവരെ കുറിച്ച് പറയണം. പക്ഷെ അതീന്ദ്രിയാവസ്ഥയിലുള്ള ജീവാത്മാവിന്റെ അവബോധം എങ്ങനെയാണ്? അത് പരിശുദ്ധമായിരിക്കും. ഹരേ കൃഷ്ണ. ഇവിടെ വെച്ച് നിർത്താം നമുക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗുരു ബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ബാക്കി നമുക്ക് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഭഗവാന്റെ ശരണം പ്രാപിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള കാര്യം.